ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുകൊണ്ട് ഒരു വാച്ചാണ്. അപ്പോൾ ഇതാണ് വാച്ച്. നമുക്ക് കയ്യിലൊന്ന് കെട്ടി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് വാച്ച്. സമയമൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബൈ ബൈ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ ബൈ.